അസ്സലാമു അലൈക്കും എല്ലാവർക്കും. അപ് ടു ഡേറ്റ് ഡെയിലി യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 30. ഇതുപോലെ 1980 ജൂലൈ 30 ഭാഷാ സമരം നടന്നത്. ഭാഷാ സമരത്തിൻ്റെ ഓർമ്മയിലും ബഹുമാനപ്പെട്ട മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ എന്നിവരുടെ ദീപ്ത സ്മരണയിലുമാണ് നമ്മുള്ളത്. ശരിക്ക് ഭാഷാ സമരത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം എന്താണ്, ഭാഷാ സമരം നടക്കാനുള്ള കാരണമെന്താണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 1980 ഇറങ്ങിയ നിയമത്തെ തുടർന്നാണ് ഈ ഭാഷാ സമരങ്ങളൊക്കെ നടക്കുന്നത്. 1980 മുമ്പേ ഭാഷാ ബോധന എന്ന നിയമത്തിന്റെ പേരിൽ, അങ്ങനെ ഒരു ആശയത്തിന്റെ പേരിൽ, അതായത് പ്രൈമറി തലത്തിൽ മാതൃഭാഷ മാത്രമേ പഠിപ്പിക്കാൻ പറ്റുകയുള്ളൂ പാടുള്ളൂ എന്ന ഒരു നിയമം ചില രംഗത്ത് കൊണ്ടുവരികയാണ്. അതിനെ തുടർന്നാണ് 1980 ജൂൺ 11 EK നായനാർ സഭ ഒരു നിയമം കൊണ്ടുവരുന്നത്. അക്കമഡേഷൻ, ഡിക്ലറേഷൻ, ക്വാളിഫിക്കേഷൻ എന്ന മൂന്ന് പ്രാസംഗിക ഭംഗിയുള്ള ഒരു വാക്കുകൾ കൊണ്ടായിരുന്നു ആ നിയമം കൊണ്ടുവരുന്നത്. എന്നാൽ ശരിക്ക് എന്താണ് ആ നിയമം എന്ന് ഞാൻ വിശദീകരിക്കാം. അക്കോമഡേഷൻ എന്ന് പറഞ്ഞാൽ തസ്തികകൾ അനുവദിക്കണമെങ്കിൽ കെട്ടിടം ഉണ്ടായാൽ മാത്രമേ അനുവദിക്കുള്ളൂ എന്നായിരുന്നു സർക്കാരിന്റെ നിലപാട്. പക്ഷെ അത് ഒരിക്കലും പ്രായോഗികമായിരുന്നില്ല. അവർ ഈ ഭാഷാ പഠനത്തെ റെഗുലർ അല്ല, മറിച്ച് പാരലൽ ആണ്. അതുകൊണ്ട് കെട്ടിടങ്ങൾ ഉണ്ടായാൽ മാത്രമേ തസ്തികകൾ അനുവദിക്കുകയുള്ളൂ എന്ന് അവർ ശാഠ്യം പിടിച്ചു. അതുപോലെ തന്നെ കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ മതിയായ സമയവും മാനേജ്മെന്റിന് നൽകിയിട്ടില്ല. അതായിരുന്നു അക്കോമഡേഷൻ. രണ്ടാമത്തെ ഡിക്ലറേഷൻ, തന്റെ മകൻ അറബി ഭാഷയാണ് പഠിക്കുന്നതെന്നും മലയാളം പഠിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷിതാക്കൾ പ്രധാന അധ്യാപകരുടെ മുന്നിൽ വന്നുകൊണ്ട് അവർക്കൊരു സത്യപ്രതിജ്ഞ എഴുതി കൊടുക്കണമായിരുന്നു. അതായിരുന്നു ഡിക്ലറേഷൻ. അതുപോലെ തന്നെ മൂന്നാമത്തത് ക്വാളിഫിക്കേഷൻ എന്ന് പറയുകയാണെങ്കിൽ, അതായത് അന്നത്തെ അറബി ഭാഷാ അധ്യാപകർക്കെല്ലാം SSLC ക്വാളിഫിക്കേഷൻ വേണമെന്നായിരുന്നു. പക്ഷെ അത് ഒരിക്കലും പ്രായോഗികമായിരുന്നില്ല. 7ാം ക്ലാസ് മാത്രം പഠിച്ച ഹിന്ദി അധ്യാപകർ അന്ന് പഠിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ SSLC ഇല്ലാത്ത അധ്യാപകർ അന്ന് പൊതു അധ്യാപകരായി പോലും ഉണ്ടായിരുന്നു. ആ അധ്യാപകരൊക്കെ ഇൻ സർവീസ് കോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് SSLC ക്വാളിഫിക്കേഷൻ അവർക്ക് നൽകുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ആ കൊല്ലം വിരമിക്കാനിരിക്കുന്ന ഒരുപാട് അധ്യാപകരെ പോലും ഇത് നിയമക്കുരുക്കിലാക്കി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ ഈ നിയമം അറബി അധ്യാപകർക്ക് ഇടയിലൊക്കെ ഒരു ചർച്ചയായി. അങ്ങനെ KATF എന്ന അറബി ഭാഷാ അധ്യാപകരുടെ സംഘടന യോഗം കൂടുകയാണ്. അങ്ങനെ ഇതിനെതിരെ ചെറുത്തു നിൽക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ 1980 ജൂലൈ 4 അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂട്ട ധർണ നടത്തി. ആ ധർണ ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട CH മുഹമ്മദ് കോയ സാഹിബ് ആയിരുന്നു. CH മുഹമ്മദ് കോയ സാഹിബ് ആ പരിപാടിയുടെ ഉദ്ഘാടന വേളയിൽ അവിടെ നിന്ന് സംസാരിച്ചു, ഈ അധ്യാപകരെ, നിങ്ങൾ സമരം ചെയ്യേണ്ടവരല്ല, നിങ്ങൾ സ്ഥാപനങ്ങളിലേക്ക് പോകും, ഈ സമരം സമുദായം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള ചരിത്രപ്രസിദ്ധമായ പ്രഖ്യാപനം നടത്തിയത് 1980 ജൂലൈ 4 ധർണയിലായിരുന്നു. അങ്ങനെ അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട CH മുഹമ്മദ് കോയ സാഹിബ്, വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന CH മുഹമ്മദ് കോയ സാഹിബ് ലീഗിലെ 14 MLA മാരോടൊപ്പം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ബേബി ജോണിനെ കണ്ടു. അതുപോലെ തന്നെ മുൻ വിദ്യാഭ്യാസ മന്ത്രി ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബ് KATF നേതാക്കളുമായി ഈ ബേബി ജോണിനെ കണ്ടു. പക്ഷേ അതിനെല്ലാം നിരാശാജനകമായ വിധിയായിരുന്നു. അങ്ങനെ മുസ്ലിം ലീഗ് 1980 ജൂലൈ 30 എല്ലാ കലക്ടറേറ്റിലും പിക്കറ്റിംഗ് നടത്താൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ 1980 ജൂലൈ 30 എത്തി. സമരം എല്ലാ സ്ഥലത്തും വളരെ സമാധാനപരമായിട്ട് സമരം നടക്കുകയാണ്. മലപ്പുറത്തും അതുപോലെ തന്നെയായിരുന്നു. മലപ്പുറത്ത് പരിപാടി കഴിഞ്ഞു. യൂത്ത് ലീഗ് നേതാക്കന്മാരെല്ലാം പോലീസിൽ അറസ്റ്റ് വരിക്കുന്ന സമയത്ത് പെരിന്തൽമണ്ണ DYSP ആയിരുന്ന വാസുദേവ മേനോൻ
തന്റെ വാഹനം കൊണ്ട് കലക്ടറേറ്റിലേക്ക് ബലമായി പ്രവേശിക്കാൻ നോക്കിയതാണ് പ്രശ്നത്തിന്റെ തുടക്കമാകുന്നത്. അങ്ങനെ അതിനെ എതിർത്ത സമരക്കാർക്കെതിരെയായിരുന്നു അവർ നിറയൊഴിച്ചത്. അങ്ങനെ മൈലപ്പുറത്ത് അബ്ദുൽ മജീദും അതുപോലെ തന്നെ തിന്നിപ്പലം പുത്തൂർ പള്ളിക്കലിലെ അബ്ദുറഹ്മാനും കാളികാവിലെ അബ്ദുള്ള എന്ന കുഞ്ഞിപ്പയും ഈ ലോകത്തോട് വിട പറയുകയാണ്. ഇന്നും അവരുടെ ദീപ്ത സ്മരണ മുന്നിൽ നാം അവരെ ഓർക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മയും അവരെയും ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് സാന്ദർഭികമായി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഈ സമരത്തിന്റെ അവസാനത്തിൽ യൂത്ത് ലീഗ് ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. സെപ്റ്റംബർ 15 ഇതിൽ ശാശ്വത പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ രാജ്ഭവനിലേക്ക് ഗ്രേറ്റ് മാർച്ച് നടത്തുമെന്ന് യൂത്ത് ലീഗ് നേതാക്കന്മാർ അവിടെ നിന്ന് പ്രഖ്യാപിക്കുകയാണ്. ഈ സമരത്തെ തുടർന്ന് ഇ കെ നായനാർ മന്ത്രിസഭ ചില ഇളവുകളൊക്കെ ആ നിയമത്തിൽ ഉണ്ടാക്കിയെങ്കിലും ശാശ്വത പരിഹാരം കാണുന്നതുവരെ മുസ്ലിം യൂത്ത് ലീഗും അതുപോലെ തന്നെ കെ എ ഡി എഫും സമര രംഗത്തുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ 1980 സെപ്റ്റംബർ 7 ഒരു ചർച്ച വിളിക്കുകയാണ്. കേരളത്തിലെ കക്ഷികളുടെ പ്രതിനിധികളെ കൂട്ടിക്കൊണ്ടായിരുന്നു ആ ചർച്ച നടന്നത്. ആ ചർച്ച ഫലം കാണാതെ വന്നപ്പോൾ വീണ്ടും സെപ്റ്റംബർ 19 വീണ്ടും ഒരു ചർച്ച വിളിക്കുകയും ആ ചർച്ചയിൽ ഈ നിയമം പാടെ എടുത്തുകളയുന്ന ഒരു സമീപനമായിരുന്നു ഉണ്ടായത്. ഈ വിഷയത്തിൽ കോടതി പോലും നിരീക്ഷിച്ചത് വേണമെങ്കിൽ ആ വെടിവെപ്പും അതുപോലെ തന്നെ ഈ സമരങ്ങളെല്ലാം സർക്കാരിന് ഒഴിവാക്കാമായിരുന്നു എന്നായിരുന്നു കോടതി നിരീക്ഷിച്ചത്. എന്തായാലും ഇന്ന് അവരെ ഓർക്കുകയാണ്. ഇന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ സ്ഥാപക ദിനവും കൂടിയാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയും അവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരം വീഡിയോകൾക്കും ചരിത്രങ്ങൾക്കും വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനാബിൾ ചെയ്യാനും മറക്കണ്ട. എന്നാൽ അസ്സലാമു അലൈക്കും, വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.